ഹലോ അസ്സലാമു അലൈക്കും, വെൽക്കം ബാക്ക്. അപ്പോൾ ഇന്ന് ഞാനൊരു അൺബോക്സിങ് വീഡിയോ ആയിട്ടാണ് വന്നത്. Black+Deckerൻ്റെ 55 ലിറ്റർ ടോസ്റ്റർ ഓവൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു അൺബോക്സിങ് ആൻഡ് റിവ്യൂ ആണ് ഇന്ന് കാണിക്കുന്നത്. അപ്പോൾ എന്തായാലും തുറന്ന് നോക്കാം. ഈ ഒരു ഓവനിൽ നമുക്ക് എല്ലാ ഫങ്ഷൻസും ഉണ്ട് കേട്ടോ. ഇതിൽ ഗ്രില്ല് ചെയ്യാം, അതുപോലെ ബേക്ക് ചെയ്യാം, അങ്ങനെ എല്ലാ ഫങ്ഷൻസും ഉള്ള ഒരു ഓവനാണിത്. അപ്പോൾ ഇത് തുറന്ന് നോക്കുമ്പോൾ കാണുന്നത് ഇതിൻ്റെ പാർട്സൊക്കെയാണ്, ഇതിലെന്തൊക്കെയാണ് ഉള്ളതെന്നുള്ള സെറ്റൊക്കെയാണ് ഇതിൽ ഫസ്റ്റ് തന്നെ കാണുന്നത്. അപ്പോൾ അത് ഓരോന്ന് എന്തൊക്കെയാണെന്നുള്ളത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞിട്ട് പറയാം. അപ്പോൾ ബോക്സിൽ നിന്ന് എടുത്തു കഴിഞ്ഞാൽ ഇതുപോലൊരു കവറിനകത്താണ് ഓവനുള്ളത്. അപ്പോൾ ആ കവറൊന്ന് റിമൂവ് ചെയ്തു. അപ്പോൾ ഇതാണ് നമ്മുടെ ഓവൻ. ഇതിൽ എന്തെല്ലാം ചെയ്യാൻ പറ്റും എന്നുള്ളത് ഇതിൻ്റെ ഡോർമൽ തന്നെ ഓരോന്നും കൊടുത്തിട്ടുണ്ട്. എന്തൊക്കെയാണ് ചെയ്യുന്നത്, അതിൻ്റെയൊക്കെ ടെമ്പറേച്ചർ എത്രയാണ്, അതുപോലെ എത്ര ടൈമാണ് എന്നുള്ളതൊക്കെ കൊടുത്തിട്ടുണ്ട്. ഫസ്റ്റ് ബർഗർ ഉണ്ട്, കേക്ക്, അതുപോലെ ഫിഷ്, സാൻഡ്വിച്ച്, പിസ്സ, ചിക്കൻ ഓർ മീറ്റ്, അങ്ങനെ എല്ലാ ഐറ്റംസിൻ്റെയും ടൈമും അതുപോലെ എത്ര ടെമ്പറേച്ചർ ആണെന്നുള്ളതും അതിൻ്റെ ഡോറിൽ തന്നെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ സൈഡിലായിട്ട് 4 നോബ്സ് ഉണ്ട്. ഫസ്റ്റിൽ 2 നോബും ഫങ്ഷൻസാണ്. നമുക്ക് ഹീറ്റ് ചെയ്യാം, അതുപോലെ തന്നെ റോട്ടിസറി സ്ക്യൂർ, ചിക്കൻ ഗ്രില്ല് ചെയ്യുന്ന ഫങ്ഷന്, അതൊക്കെയാണുള്ളത്. അതൊക്കെ നമ്മുടെ ഫുഡിനനുസരിച്ച് നമുക്ക് ഏത് ഫങ്ഷനാണെന്ന് വെച്ചാൽ ഉപയോഗിക്കാം. പിന്നെ കാണുന്ന 2 എണ്ണം ടെമ്പറേച്ചറും അതുപോലെ തന്നെ ടൈമറുമാണ്. അപ്പോൾ ഡോർ ഇനി ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇതിൽ ഏറ്റവും താഴെയായിട്ട് ഒരു ക്രംസ് ട്രേ ഉണ്ട്. ഇതെന്തിനാന്ന് വെച്ചാൽ നമ്മൾ ഓവൻ എപ്പോൾ യൂസ് ചെയ്യുമ്പോഴും ഈ ഒരു ട്രേ താഴെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഫുഡിൻ്റെ എന്തെങ്കിലും താഴെ വീഴുന്ന വേസ്റ്റൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു ട്രേയിലേക്ക് വീഴും. ഈ ട്രേ നമ്മൾ ക്ലീൻ ചെയ്താൽ മതി, അല്ലെങ്കിൽ പിന്നെ നമ്മുടെ ഓവൻ ആകെ വൃത്തികേടായി പോവും. അപ്പോൾ ഈ ഒരു ട്രേ അതിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ അതിലായിരിക്കും എല്ലാ വേസ്റ്റും വീഴുന്നത്. പിന്നെ വരുന്നത് ഒരു ഗ്രില്ലാണ്, പിന്നെ ഒരു റോട്ടിസറി ഫോർക്ക് ഉണ്ട്, പിന്നെ ഹോൾഡറാണുള്ളത്. ഇപ്പോൾ 2 ഹോൾഡറായിട്ടുള്ളത്, ഒന്ന് റോട്ടിസറി ഫോർക്കിനുള്ളതും ഒന്ന് ട്രേകൾക്കുള്ളതുമാണ് ഈ ഹാൻഡിൽ വരുന്നത്. പിന്നെ വരുന്നത് ഒരു ബേക്കിംഗ് ട്രേ ആണ്. പിന്നെ വരുന്നത് ഈ റോട്ടിസറി ഫോർക്കിൻ്റെ സ്ക്രൂ ആണ്. അപ്പോൾ ഈ സ്ക്രൂ അതിൽ ഫിറ്റ് ചെയ്തിട്ടാണ് നമ്മൾ ചിക്കനൊക്കെ ഗ്രില്ല് ചെയ്യുന്നത്. അതൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാം. അപ്പോൾ ഇനി ഇതിൽ ഓരോന്നും നമുക്ക് സെറ്റ് ചെയ്ത് നോക്കാം. ഏറ്റവും താഴെയായിട്ട് ഈ ക്രംസ് ട്രേ വെച്ചിട്ടുണ്ട്. പിന്നെ ഉള്ളത് ഗ്രില്ലിനുള്ള ഒരു ട്രേ ആണ്. ഇതിൽ 4 ഹൈറ്റിൽ നമുക്കിത് വെക്കാം. ഏതിലാണ് നമ്മുടെ ഫുഡിനനുസരിച്ച് ഏതിലാണ് വെക്കേണ്ടതെന്ന് വെച്ചാൽ അതിൽ വെക്കാം. പിന്നെ വരുന്നത് ബേക്കിംഗ് ട്രേ ആണ്. ഇതിൽ നമുക്ക് ബേക്ക് ചെയ്യാം കുക്കീസ്, അതുപോലെ കപ്പ് കേക്ക്സ്, പിന്നെ നമ്മുടെ ക്രോയിസൻറ്റ്, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഇതിൽ നമുക്ക് ചെയ്യാൻ പറ്റും. പിന്നെ ഫിഷൊക്കെ നമ്മൾ ഗ്രില്ല് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ ട്രേയിൽ വെച്ചിട്ട് ചെയ്യാം. പിന്നെ ഇതാണ് റോട്ടിസറി ഫോർക്ക്. ഇതിലാണ് നമ്മൾ ചിക്കൻ ഗ്രില്ല് ചെയ്യാൻ എടുക്കുന്നത്. ഒരു ഫുൾ ചിക്കനൊക്കെ നമുക്ക് ഗ്രില്ല് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതിനകത്ത് വെച്ചിട്ടാണ് ചെയ്യുന്നത്. അതിൻ്റെ തന്നെ സ്ക്രൂ ആണിത്. ഈ സ്ക്രൂ 2 സൈഡിലൂടെയും ഈ ഒരു ഫോർക്കിനകത്തേക്ക് ഇട്ട് കൊടുക്കാം, എന്നിട്ട് അത് ടൈറ്റ് ചെയ്യാം. ഇനി ഇതിൻ്റെ ഈ 2 സ്ക്രൂവിൻ്റെയും നടുവിലായിട്ടാണ് നമ്മൾ ചിക്കൻ വെക്കുന്നത്. അതായത് ഒരു സ്ക്രൂ വെച്ചതിന് ശേഷം ചിക്കൻ വെക്കുക, എന്നിട്ട് അടുത്ത സ്ക്രൂ വെച്ചിട്ട് ടൈറ്റ് ചെയ്യാം. എന്നിട്ട് ഈ സ്ക്രൂവിൻ്റെ അറ്റം ഉണ്ടല്ലോ, ഈ 4 അറ്റങ്ങളുണ്ട്. അപ്പോൾ ഈ അറ്റങ്ങൾ നമ്മുടെ ചിക്കനിൽ നന്നായിട്ട് ടൈറ്റ് ചെയ്ത് കുത്തി വെച്ചിട്ട് വേണം ഈ സ്ക്രൂ ടൈറ്റ് ചെയ്യാൻ. അങ്ങനെ ആകുമ്പോൾ ചിക്കൻ അവിടെ നിന്ന് മൂവ് ആവില്ല. അപ്പോൾ
അതിനകത്ത് ചിക്കൻ കിടന്നിട്ട് നമുക്കിത് ഇതിനകത്ത് സെറ്റ് ചെയ്താൽ നന്നായിട്ട് ഗ്രില്ല് ചെയ്തെടുക്കാൻ പറ്റും. പിന്നെ ഇതിൻ്റെ രണ്ട് സൈഡിൽ ഒരു സൈഡ് റൗണ്ടും ഒരു സൈഡ് സ്ക്വയറുമാണ്. അപ്പോൾ ഈ റൗണ്ട് സൈഡാണ് ഫസ്റ്റ് നമ്മൾ ഈ ഓവനിനകത്തേക്ക് വെക്കുന്നത്. പിന്നെ രണ്ടാമത്തെ സൈഡ് സ്ക്വയർ സൈഡും അതിനകത്തേക്ക് വെക്കുകയാണ്. ഇനി ഇതിനകത്ത് ചിക്കൻ വെച്ചത് ഗ്രില്ലായി കിട്ടും. ഇനി ഈ ഒരു ഹോൾഡർ വരുന്നത് ഈ റോട്ടിസറി ഫോർക്ക് എടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ഹോൾഡർ ഉള്ളത്. നമുക്കത് ചൂടോട് കൂടി എടുക്കാൻ പറ്റില്ലല്ലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു ഹോൾഡർ. പിന്നെ ഈ ഹോൾഡർ ട്രേകളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ടാണ്. ചൂടോട് കൂടിയിട്ട് നമ്മൾ ട്രേ നമ്മുടെ കൈകൊണ്ട് എന്തായാലും എടുക്കാൻ പറ്റില്ല. പിന്നെ ഗ്ലൗസോ അതുപോലെ എന്തെങ്കിലും തുണിയുടെ ഒന്നും ആവശ്യമില്ല. ഈ ഒരു ഹോൾഡർ വെച്ചിട്ട് തന്നെ ഈ ട്രേ ഒക്കെ നമുക്ക് പുറത്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇതാണ് ഈ ഓവൻ്റെ ഫങ്ഷൻസും കാര്യങ്ങളുമൊക്കെ. നല്ല യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ഓവൻ തന്നെയാണ് കേട്ടോ ഇത്. സാധാരണ നമുക്ക് മീനൊക്കെ നമ്മൾ പൊരിച്ചിട്ടൊക്കെ അല്ലേ കഴിക്കുക, ഓയിലൊക്കെ ഒഴിച്ചിട്ട്. അപ്പോൾ അതിന് പകരം ഇതുപോലെ ഓവനിൽ വെച്ചിട്ട് ഗ്രില്ല് ചെയ്ത് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഓയിലൊക്കെ ഇല്ലാതെ നമുക്ക് ഫുഡൊക്കെ കഴിക്കാൻ പറ്റും. അപ്പോൾ ഇതാണ് ഈ ഓവനെ കുറിച്ച് ഉള്ള കാര്യങ്ങൾ. ഇനി ഇതൊക്കെ യൂസ് ചെയ്തിട്ട് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്നുള്ളത് ഞാൻ പിന്നെ പറയാം. അപ്പോൾ എന്തായാലും എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട എപ്പോഴും പറയുന്ന പോലെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയിൽ കാണുന്നത് വരെ ടേക്ക് കെയർ ആൻഡ് ബൈ.